ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ആരാധനാ വത്സരത്തിലെ ഉയിർപ്പ് കാലത്തിൻ്റെ 7ാം വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ സഭ നമുക്ക് ധ്യാനത്തിനായിട്ട് നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 14 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് ഏതാനും കാര്യങ്ങൾ കർത്താവ് പറയുന്നുണ്ട്. ഈ വചനഭാഗം ആരംഭിക്കുന്നത് കർത്താവിൻ്റെ 11 ശിഷ്യന്മാരും ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ കർത്താവ് അവർക്ക് പ്രത്യക്ഷപ്പെടുന്ന സംഭവം വിവരിച്ചുകൊണ്ടാണ്. കർത്താവ് അവർക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധേയമായിട്ടുണ്ട്. കർത്താവ് അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയകാഠിന്യത്തെയും കുറ്റപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. ശിഷ്യന്മാർ ഈശോ ഉത്ഥാനത്തിന് ശേഷം പ്രത്യക്ഷപ്പെട്ടപ്പോൾ പലർക്കും അവർക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. അത് ഈശോ തന്നെയാണ് എന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഈ വിശ്വാസരാഹിത്യം അവരുടെ ഹൃദയകാഠിന്യത്തിൻ്റെ ഭാഗമായിട്ടാണ് കർത്താവ് മനസ്സിലാക്കുകയും അവർക്ക് അത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും ഹൃദയ കാഠിന്യം കൊണ്ട് ചിലപ്പോൾ വിശ്വാസക്കുറവ് സംഭവിക്കാം. ഈശോയുടെ അടയാളങ്ങളും സാന്നിധ്യവുമൊക്കെ നമുക്ക് പലപ്പോഴും തിരിച്ചറിയാൻ കഴിയുകയോ അതിനോട് അനുരൂപപ്പെടുവാൻ കഴിയുകയോ ഒക്കെ ചെയ്യാൻ പറ്റാതെ പോകുന്ന സമയങ്ങളെയാണ് വിശ്വാസക്കുറവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ശിഷ്യന്മാർക്ക് പോലും അത് സംഭവിച്ചെങ്കിൽ നമ്മളുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ഈ വിശ്വാസക്കുറവ് സംഭവിക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് നമ്മുടെ ഹൃദയത്തിൻ്റെ കാഠിന്യം കൊണ്ടാണ്, എളിമയുടെ കുറവ് കൊണ്ടാണ്, ഹൃദയ നിർമ്മലതയുടെ കുറവ് കൊണ്ടാണ്. അതുകൊണ്ട് ദൈവിക പദ്ധതികളെ കാണുവാനും കേൾക്കുവാനും അറിയുവാനും അനുഭവിക്കുവാനും നമുക്ക് സാധിക്കണമെങ്കിൽ ഹൃദയശാന്തതയും എളിമയും നമുക്കുണ്ടാകേണ്ടതുണ്ട്. അത് വിശ്വാസ വളർച്ചയുടെ ഭാഗം കൂടിയാണ്. വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും ഹൃദയശാന്തതയും എളിമയും ഒക്കെ ഉണ്ടാകും. അത് നമുക്കറിയാം, മലയിലെ പ്രസംഗത്തിൽ കർത്താവ് പറയുന്ന ഭാഗമാണല്ലോ അത്. അപ്പോൾ ആ ഒരു ഹൃദയവിശുദ്ധി ദൈവത്തിലുള്ള വിശ്വാസ വളർച്ചയുടെ ഭാഗമാണ് എന്ന് കർത്താവ് അവരെ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി ഇതിനകത്ത് നമ്മൾ കാണേണ്ടതുണ്ട്. അതായത് ശിഷ്യന്മാർ ഇനിയും കർത്താവിൻ്റെ ദൗത്യം തുടരേണ്ടവരാണല്ലോ, അതുകൊണ്ട് അവരെ ഒന്നും കുറ്റപ്പെടുത്തേണ്ട എന്ന് കർത്താവ് വിചാരിച്ചില്ല. അവരിൽ കാണുന്ന ഓരോ കുറ്റങ്ങളും കർത്താവ് അപ്പോൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർ കുറ്റങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ അവരെ കുറ്റപ്പെടുത്തി കർത്താവ് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു നല്ല നേതാവിൻ്റെ ലക്ഷണം കൂടിയാണിത്. നല്ല നേതൃത്വം കൊടുക്കുന്ന വ്യക്തികളെപ്പോഴും അണികൾ കുറ്റപ്പെടുത്തപ്പെടുമ്പോൾ അല്ലെങ്കിൽ അണികൾ കുറ്റം ചെയ്യുമ്പോൾ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ തയ്യാറാകും. ഈശോയുടെ ആ നേതൃത്വ വാസനയുടെ ഒരു പാഠവുമാണ് നമ്മളിവിടെ കാണുക. ഇനിയും 2ാമത്തെ ഭാഗത്തേക്ക് നമ്മൾ കഴിയുമ്പോൾ കാണുന്നത്, ഈ കുറ്റപ്പെടുത്തലിന് ശേഷം കർത്താവ് അവരെ വിട്ടുപോയില്ല. കർത്താവ് അവർക്ക് ദൗത്യം പകർന്നു കൊടുക്കുകയാണ്. നിങ്ങൾ പോയി ലോകമെങ്ങും സുവിശേഷം പ്രസംഗിക്കുവിൻ. അതാണ് അവർക്ക് കൊടുക്കുന്ന ദൗത്യം. ഈശോ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ഈ ആരോഹണം ചെയ്യുന്നതിന് മുമ്പായിട്ട് ശിഷ്യന്മാർക്ക് ദൗത്യം പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ. ആ സുവിശേഷ പ്രഘോഷണത്തിനുള്ള ദൗത്യം അവരെ ഭരമേൽപ്പിക്കുകയാണ് ഈ കുറ്റപ്പെടുത്തലിന് ശേഷം. അതായത് അവർക്ക് ലോകമെങ്ങും സുവിശേഷം പ്രസംഗിക്കാൻ പോകണമെങ്കിൽ അടിസ്ഥാനപരമായ വിശ്വാസമുണ്ടായിരിക്കണം, ഹൃദയം നിർമ്മലമായിരിക്കണം. എങ്കിൽ മാത്രമേ സുവിശേഷ പ്രഘോഷണത്തിന് ഫലമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് കർത്താവ് ഈ ദൗത്യം ഫലമേൽപ്പിക്കുന്നതിന് മുമ്പായി അവർ വിശ്വാസത്തിലേക്ക് വളരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുകൂടി ബോധ്യപ്പെടുത്തുകയാണ്. കർത്തൃ ശിഷ്യന്മാരെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണിത്. നമ്മളുടെയൊക്കെ ദൗത്യങ്ങൾ പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ അടിസ്ഥാനപരമായി വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. കർത്താവിൻ്റെ അടയാളങ്ങൾ
നമ്മളിൽ രൂപപ്പെടണമെങ്കിൽ, വെളിവാക്കപ്പെടണമെങ്കിൽ വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മുടെ ദൗത്യങ്ങൾ നമ്മൾ നിർവഹിക്കാനെന്ന് കർത്താവ് പരോക്ഷമായി ഇവിടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുന്നതിലൂടെ. ഇനിയും അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് പോകുമ്പോൾ ദൈവികമായ അടയാളങ്ങളും സംരക്ഷണവും നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നിങ്ങൾ മാരകമായ എന്ത് കുടിച്ചാലും ഒന്നും സംഭവിക്കുകയില്ല. നിങ്ങൾ സർപ്പങ്ങളെ കയ്യിലെടുത്താലും ഒന്നും സംഭവിക്കുകയില്ല. നിങ്ങൾ പിശാചുക്കളെ ബഹിഷ്കരിക്കും, രോഗികളെ സുഖമാക്കും. വിശ്വസിക്കുന്നവരുടെ കൂടെ കാണുന്ന അടയാളങ്ങളായിട്ട് കർത്താവ് പറയുക എന്ന് പറഞ്ഞാൽ, ഓരോ വ്യക്തിയിലും, വിശ്വസിക്കുന്ന ഓരോ വ്യക്തിക്കും ഇപ്രകാരമുള്ള ദൈവികമായ സംരക്ഷണം, ഉത്ഥിതനായ മിശിഹായുടെ സാന്നിധ്യത്തിൻ്റെ സംരക്ഷണം ഉണ്ടാകുമെന്ന് കർത്താവ് ഉറപ്പ് നൽകുകയാണ്. ആ ഉറപ്പ് കൊടുത്തതിന് ശേഷം കർത്താവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയാണ്, സ്വർഗത്തിലേക്ക് കരയേറുകയാണ്. അവിടെ പിതാവിൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് കർത്താവ് അനുഗ്രഹങ്ങൾ വർഷിക്കുകയാണ്. 20-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്, ശിഷ്യന്മാർ കർത്താവ് നിർദ്ദേശിച്ചതനുസരിച്ച് പോയി സുവിശേഷം പ്രസംഗിച്ചു, അതിന് ഫലങ്ങൾ കണ്ടു. കാരണം ഉത്ഥിതനായ മിശിഹായുടെ സാന്നിധ്യം അവരുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, വലിയ ഒരു ഉറപ്പും വലിയ ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളവുമാണ് ഈ വചനഭാഗം നമുക്ക് നൽകുന്നത്. നമ്മുടെ അനുദിന ജീവിത യാത്രയിൽ പ്രഘോഷണ മേഖല എന്ന് പറയുന്നത് നമ്മൾ സുവിശേഷം വാക്കുകളിലൂടെ പ്രസംഗിച്ചുകൊണ്ട് നാൽക്കവലകളിലൂടെ നടക്കണമെന്ന് മാത്രമല്ല, ജീവിതത്തിലൂടെയും സുവിശേഷ പ്രഘോഷണം നടത്താം. കുടുംബജീവിതത്തിലേക്ക് വിചരിക്കുന്ന ഒരു നല്ല ശതമാനം ആളുകൾക്കും പ്രത്യേകമായി വിളി കിട്ടിയിട്ടില്ലെങ്കിൽ അവരെല്ലാവരും ജീവിതത്തിലൂടെ സുവിശേഷം പ്രസംഗിക്കുന്നവരാണ്, പ്രഘോഷിക്കുന്നവരാണ്. അതുകൊണ്ട് ജീവിതത്തിലൂടെ സുവിശേഷം പ്രസംഗിക്കുമ്പോഴും വാക്കുകളിലൂടെ പ്രസംഗിക്കുമ്പോഴുമൊക്കെ അത്ഭുതങ്ങൾ നടക്കണമെങ്കിൽ, അടയാളങ്ങൾ കാണണമെങ്കിൽ ഉത്ഥിതനായ മിശിഹായുടെ സാന്നിധ്യം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട് എന്നൊരു ഉറച്ച വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. ആ ദൈവികമായ സംരക്ഷണം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടെന്ന് ഉറച്ച് വിശ്വസിക്കാൻ കഴിയണം. ആ ഒരു വിശ്വാസമാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. അതുകൊണ്ട് ഉത്ഥിതൻ്റെ സാന്നിധ്യം നമുക്ക് ഏറെ ആഴത്തിൽ അനുഭവിക്കാം. ഉത്ഥാനാനന്തര ജീവിതം എന്ന് പറയുന്നത് ഉത്ഥിതനോട് കൂടിയുള്ള ജീവിതമാണ്. അത് ഉത്ഥിതൻ്റെ അടയാളങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. ആ അടയാളങ്ങൾ വിശ്വാസത്തിൻ്റെ വളർച്ചയുടെ ഭാഗമാണ്. അതുകൊണ്ട് നമുക്ക് യേശു നൽകുന്ന സാന്നിധ്യം കൊണ്ട്, യേശുവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നവരായി മാറാം. അപ്രകാരം ആ അടയാളങ്ങൾ മറ്റുള്ളവർക്ക് വിശ്വാസം കൈമാറുന്ന വേദി കൂടിയായി മാറട്ടെ. മറ്റുള്ളവർക്ക് യേശുവിനെ കാണിച്ചു കൊടുക്കാൻ കിട്ടുന്ന അവസരങ്ങളായി മാറട്ടെ. പ്രത്യേകിച്ചും ഈ ആധുനിക ലോകത്തിൽ സാംക്രമിക രോഗങ്ങളുടെ ഒരു വലിയ ദുരന്തങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണല്ലോ. അപ്പോൾ ഈ ലോകത്തിൽ ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്ന സാംക്രമിക രോഗങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് വിടുതൽ കിട്ടണമെങ്കിൽ കർത്താവിൻ്റെ ഈ സാന്നിധ്യബോധം ആ ഉത്ഥാനാനന്തര ജീവിതത്തിലൂടെ നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയണം. അതിന് കഴിയട്ടെ. അങ്ങനെ എല്ലാ രോഗങ്ങളെയും, എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും വിടുവിച്ച് അതിലൂടെ കർത്താവിൻ്റെ മഹത്വം നമ്മളിൽ പ്രകടമാകുവാനായിട്ടുള്ള വഴി കർത്താവ് കാണിച്ചു തരുമ്പോൾ അതിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പരിശ്രമിക്കാം. ഉത്ഥിതനായ മിശിഹ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.